ഇപ്പോൾ ഒത്തിരി നേട്ടങ്ങൾ നമ്മൾ ഭാവിയിൽ ഒരു നല്ല ഗായകൻ പുത്തങ്കുളത്ത് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ നാട്ടിൻ്റെ അഭിമാനം കേരളത്തിലുള്ള മൊത്തം ഐറ്റിന്നും പിള്ളേരുണ്ടായിരുന്നു. ഓരോ മത്സരത്തിനും ദൂരെ ആയതുകൊണ്ട് ഉള്ളവരെല്ലാം വന്ന് ഒരു ദിവസം മുന്നേ വന്ന് അവിടെ ഹോസ്റ്റലിൽ സ്റ്റേ ചെയ്യായിരുന്നു. നമസ്കാരം. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു സ്പെഷ്യലായിട്ട് ഒരാളെ പരിചയപ്പെടാൻ പോവുകയാണ്. ആരാണെന്നല്ലേ, നമ്മുടെ സ്റ്റേറ്റ് ലെവൽ ITI കോമ്പറ്റീഷൻ കലോത്സവത്തിൻ്റെ ആ കോമ്പറ്റീഷനിൽ ശാസ്ത്രീയ സംഗീതത്തിന് ഫസ്റ്റ് കിട്ടിയ ഒരാൾ ഇവിടെ ഉണ്ട്. ആളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഞാൻ നിൽക്കുന്ന സ്ഥലം പുത്തൻകുളം. പുത്തൻകുളത്ത് ആരാണ് ആ ഒരു വ്യക്തി എന്ന് നമുക്കൊന്ന് നോക്കാം. അബിനാണ് ശാസ്ത്രീയ സംഗീതത്തിന് സ്റ്റേറ്റ് ലെവൽ ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത്. ശാസ്ത്രീയ സംഗീതം മാത്രമല്ല, വേറെ 2 മത്സരത്തിന് തേർഡും കൂടി ഉണ്ടല്ലേ? എന്തൊക്കെയാണ് ആ ഐറ്റങ്ങൾ? ലളിതഗാനം, മാപ്പിളപ്പാട്ട്. ശാസ്ത്രീയ സംഗീതം ഫസ്റ്റിന് പുറത്ത് സ്റ്റേറ്റ് ലെവലിൽ ലളിതഗാനം, മാപ്പിളപ്പാട്ട് എന്നീ 2 ഐറ്റത്തിന് തേർഡ് കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ചില്ലറ കാര്യമല്ല. ഏതായാലും ഇത്രയും വലിയ ഇപ്പം ജില്ലയ്ക്ക് തന്നെ പ്രൈസ് കിട്ടാൻ ഭയങ്കര പാടാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ചെറുപ്പക്കാരെ ഇങ്ങനെ പോയി പാട്ട് പാടി ഫസ്റ്റ് കിട്ടുക എന്നുള്ളത് തന്നെ നമുക്ക് അഭിമാനം തോന്നുന്നു. കൺഗ്രാജുലേഷൻസ്. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? നമ്മുടെ പ്രേക്ഷകരുടെ അടുത്തൊന്ന് പറ. എവിടെ വെച്ചായിരുന്നു മത്സരം നടന്നത്? കണ്ണൂർ വെച്ചായിരുന്നു. കണ്ണൂർ തോട്ടട എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചായിരുന്നു. കേരളത്തിലുള്ള മൊത്തം ഐറ്റിന്നും പിള്ളേരുണ്ടായിരുന്നു ഓരോ മത്സരത്തിനും. ഏകദേശം എത്രത്തോളം പിള്ളേരാണ്? എല്ലാ ഐറ്റിന്നും ദൂരെ ആയതുകൊണ്ട് ദൂരെയുള്ളവരെല്ലാം വന്ന് ഒരു ദിവസം മുന്നേ വന്ന് അവിടെ ഹോസ്റ്റലിൽ സ്റ്റേ ചെയ്യായിരുന്നു. നല്ല ആൾക്കാരുണ്ടായിരുന്നു. എല്ലാ മത്സരവും നല്ല ടൈറ്റായിരുന്നു. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം, നന്നായിട്ട് പാടുന്നവരും ഡാൻസും ഒപ്പനയും അതേപോലെ തന്നെ മയും അങ്ങനെ അത് ഒരുപാട് എല്ലാ ഐറ്റവും ഉണ്ടായിരുന്നു. തോനെ വരെ എൻ്റെ നമ്പറൊക്കെ മേടിച്ചുകൊണ്ട് പാട്ട് കേട്ട് നമ്പറൊക്കെ മേടിച്ച്, പിന്നെ ഒരുപാട് പേര് പറഞ്ഞ് കൊള്ളാം, നല്ല പാട്ടാണ്. പിന്നെന്തുവാ, അതിന് ശാസ്ത്രീയ സംഗീതം എനിക്ക് വേണമെന്നുണ്ടായിരുന്നു. ഞാൻ അത് വേണമെന്നും പറഞ്ഞ് തന്നെ പാടിയത്. അത് എനിക്ക് കിട്ടിയത് വളരെ സന്തോഷമുണ്ട്. തേടുള്ളത് എ ഗ്രേഡ് ലളിതഗാനം, പിന്നെ മാപ്പിളപ്പാട്ട്. ലളിതഗാനത്തിനും മാപ്പിളപ്പാട്ടിനും തേർഡും ഉണ്ട്. അപ്പം ഈ റിസൾട്ട് ഇറങ്ങി അവർ വിളിച്ച് പറയുമല്ലേ, അവർ ആ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ഫസ്റ്റ് എന്ന് കേട്ടപ്പോൾ എന്ത് തോന്നി? ഫസ്റ്റ് അത് കേട്ടപ്പം ജസ്റ്റ് ഒരു പെട്ടെന്നൊരു അത്ഭുതം പോലെ തോന്നി. പിന്നെ എനിക്ക് ആദ്യമേ വിശ്വസിക്കാൻ പറ്റില്ല. വീണ്ടും ചെന്ന് ചോദിച്ചു. കറക്റ്റ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഇത് കോഡ് നമ്പർ, മൈക്കിന്റെ തകരാറുകൊണ്ട് കേട്ടേണ നേരിട്ട് പോയി ചോദിച്ചു. അവർ പറഞ്ഞ് കോഡ് നമ്പർ 33, അത് എൻ്റെ കോഡ് നമ്പറാണ്. കിട്ടി. അപ്പോഴേ വീട്ടിൽ വിളിച്ചു പറഞ്ഞു. ആതിര നീലാപ്പൊയ്കയിൽ നീരാടിപ്പോരും രാജഹംസമേ കണ്ടുവോ നീന്ദു പുഷ്പകേസരങ്ങളിൽ പ്രേമ പാർവണേന്ദുവിൻ ആദ്യ ചുംബനങ്ങളിൽ കിളിയാടുമോളവും ആവണിപ്പൊൻ തീരവും നീ കണ്ടുവോ ആതിര നീലാപ്പൊയ്കയിൽ നീരാടിപ്പോരും രാജഹംസമേ കണ്ടുവോ. എൻ്റെ അരങ്ങേറ്റം ഇവിടെ പുത്തംകുളം പ്ലാവള ദേവി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു. എല്ലാ പാട്ടിനും എവിടെ പോയാലും മത്സരത്തിന് പോയാലും ഞാൻ ഇവിടെ കയറി തൊഴുത് ദേവിയുടെ മുന്നിൽ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടേ പോകാറുള്ളൂ. പിന്നെ എപ്പോഴും ഈ വർഷവും എല്ലാ വർഷവും എൻ്റെ തന്നെ ഒരു ഗാനമേള ഇവിടെ നടത്തുന്നുണ്ട്. എല്ലാം ദേവി എൻ്റെ കൂടെ ഉണ്ട് എപ്പോഴും. ദേവിയുടെ ഒരു കടാക്ഷം, അങ്ങനെ തന്നെ പറയാം, എനിക്ക് സമ്മാനം കിട്ടിയതും. അപ്പം അരങ്ങേറ്റവും അതിൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളും ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട്. അഭിനയിലോട്ട് പാടി തുടങ്ങിയ വർഷങ്ങളിലെല്ലാം തന്നെ ഇവിടെ പ്ലാവള ദേവീ ക്ഷേത്രത്തിൽ അതിൻ്റെ ഒരു പാട്ട് കാണും, ഗാനമേള ഉത്സവത്തിൻ്റെ ഏതെങ്കിലും ഒരു ദിവസം. അപ്പം അതും കൂടി ഒരു പോസിറ്റീവ് എനർജി ആയിട്ട് വന്ന്
അവനിപ്പോൾ ഒരു ഫസ്റ്റ് പ്രൈസും കൂടി കിട്ടിയിരിക്കുകയാണ്. പിന്നെ എന്താ എല്ലാ സപ്പോർട്ടിനായിട്ടും അവൻ്റെ കൂടെ ഇപ്പോൾ ഒരു ഗാനമേളയ്ക്കാണെങ്കിൽ പോലും എല്ലാ മത്സരത്തിനാണെങ്കിൽ പോലും സപ്പോർട്ടിനായിട്ട് ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ അടുത്തൂടെ ഒന്ന് ചോദിച്ചു നോക്കാം. എങ്ങനെയുണ്ട് അവൻ്റെ ഈ നേട്ടത്തെ പറ്റി? അഭിമാനമുണ്ട്. അവൻ പറയുന്ന എല്ലാത്തിനെയും സപ്പോർട്ടായിട്ട് നമ്മൾ കൂടെ വയ്ക്കും. ഇപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പിയാണ്. നല്ല പാട്ടാണ്. നല്ല രീതിയിൽ ഗാനമേളയൊക്കെ ഇവിടെ പുത്തങ്കുളത്തുണ്ടായിരുന്നു. അതിലൊക്കെ നല്ല രീതിയിൽ പാടി മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. നല്ല അഭിപ്രായമാണ്. മത്സരത്തിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ ITയിൽ. സ്റ്റേറ്റ് ലെവലിൽ. സ്റ്റേറ്റ് ലെവലിൽ. അപ്പോൾ ഒത്തിരി നേട്ടങ്ങൾ നമ്മൾ ഭാവിയിൽ ഒരു നല്ല ഗായകൻ പുത്തങ്കുളത്ത് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. സപ്പോർട്ടിനായിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അബിൻ ഇനിയും ഉയരങ്ങളിലെത്തും. ഈ പുത്തങ്കുളം നാടിന് തന്നെ ഒരു അഭിമാനമായിട്ട് മാറും എന്നാണ് നമ്മുടെയൊക്കെ ഒരു വിശ്വാസം. ഐഡിയ സ്റ്റാർ സിംഗറിൽ പാടണമെന്നാണ് നമ്മളെയൊക്കെ ആഗ്രഹം. അതിൽ ഓഡിഷൻ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. ഓഡിഷൻ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. ഐഡിയ സ്റ്റാർ സിംഗറിൻ്റെ ഓഡിഷനും കൂടി കഴിഞ്ഞിട്ട് നിൽക്കുകയാണ് നമ്മുടെ അബിൻ. എന്തോ പറയുന്നു? ഇവൻ്റെ എല്ലാ പാട്ടിനും നമ്മൾ കൂടെ പോകാറുണ്ട്. മത്സരത്തിനൊക്കെ പോകാറുണ്ട്. ഓക്കെ. അപ്പോൾ ലാസ്റ്റ് ഉള്ള മത്സരം അത് കണ്ടായിരുന്നോ? കണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? നല്ല രീതിക്ക് പാടിയിട്ടുണ്ട്. അപ്പോൾ അവന് ഒരു ഫസ്റ്റ് കിട്ടിയെന്നിറങ്ങിയപ്പോൾ എന്ത് തോന്നി? നല്ല സന്തോഷം തോന്നി. നമ്മുടെ നാട്ടിൻ്റെ അഭിമാനം. ഇത് എപ്പോഴാണ് ഫസ്റ്റ് കിട്ടിയെന്ന് ഇറങ്ങിയത്? ഫേസ്ബുക്കിൽ കൂടെ? അല്ല, അവൻ്റെ അച്ഛൻ കടയിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് കിട്ടിയെന്ന്. അങ്ങനെ അറിഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷ നിമിഷമാണ് ഇങ്ങനെ അബിന് ഫസ്റ്റ് കിട്ടി എന്ന് ഉള്ള ഒരു കാര്യം അറിഞ്ഞപ്പം തൊട്ട്. അപ്പം അത് അറിഞ്ഞപ്പോൾ ഏതായാലും ഇതൊരു ചെറിയ കാര്യമല്ല. അതുകൊണ്ടാണ് നിങ്ങൾ മുന്നിൽ ഒരു വീഡിയോ ആയിട്ട് ഇത് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. ഇന്നത്തെ വീഡിയോ ഏതായാലും നമ്മൾ വൈൻഡപ്പിക്കുകയാണ്. ഓൾ ദ ബെസ്റ്റ്. ഇനിയും ഈ ഐഡിയ സ്റ്റാർ സിംഗറിൽ പാടാൻ പോയിട്ടുണ്ട്. ഇനി നമ്മൾ കാണുമ്പോൾ ഐഡിയ സ്റ്റാർ സിംഗർ വലിയൊരു ഗായകനായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അല്ലേ? നിങ്ങളും പോകത്തില്ലേ ഞാൻ അതിൽ മത്സരത്തിൽ അടുത്ത ഓഡിഷന് പോകത്തില്ല? അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ട്. നമുക്കൊരു അടിച്ചുപൊളി പാട്ടും പാടിക്കൊണ്ടെന്ന് വൈൻഡപ്പ് ചെയ്യും. കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയമ്പ പാട്ടൊന്നു പാടടി കക്കറുമ്പി അന്തിക്കൂടം കമഴ്ത്തി ഞാൻ ഇളം കള്ള് കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ പുഞ്ചക്കിനി വെള്ളം തേവണം കള്ളിക്കുയിലേ തഞ്ചത്തിനു മീനും പിടിക്കണം വേമ്പനാട്ടുകായൽ തിരകൾ വിളിക്കുന്നു തകതിമിതിമൃതൈ അമ്പിളിച്ചുണ്ടൻ വള്ളം തുടിക്കുന്നു തകതിമിതിമൃതൈ കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയമ്പ പാട്ടൊന്നു പാടടി കക്കറുമ്പി അന്തിക്കൂടം കമഴ്ത്തി ഞാൻ ഇളം കള്ളു കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ.